എങ്ങോട്ടാ ഇപ്പൊ ഇത്ര അർജന്റായിട്ട് പോകുന്നത്? നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെ കാണാനാ മോളെ. നമ്മളൊരു 5 മിനിറ്റ് എത്താം. ജീവനെ നീ കരയല്ലേ, താങ്ങുവാനിനി കഴിയില്ല. ജീവിതം പാടെ തകർത്തതു നിന്നിലെ കപടതയാ. കാവ്യമെല്ലാം എഴുതും നേരം കാമിനി നീ പറയില്ലേ. വിരഹമെല്ലാം തീരും നേരം കൂട്ടിനായി ഞാൻ വരുകില്ലേ, കൂട്ടിനായി ഞാൻ വരുകില്ലേ. ജീവനെ നീ കരയല്ലേ, താങ്ങുവാനിനി കഴിയില്ല. ജീവിതം പാടെ തകർത്തതു നിന്നിലെ കപടതയാ, നിന്നിലെ കപടതയാ. പ്രാണനായി ഞാൻ കണ്ടിട്ടും ഭാഗ്യമില്ലാതായില്ലേ. പൂങ്കുയിലായി പാടിയിട്ടും പാതിരാവിൽ ചതിച്ചില്ലേ. മഹറുമായി ഞാൻ കൂട്ടിയിട്ടും ജീവിതം നീ കളഞ്ഞില്ലേ. എന്നെ വിട്ടു പോയിട്ടും നിന്റെ ദേഷ്യം തീർന്നില്ലേ, പച്ചയായി കൊന്നില്ലേ. ജീവനെ നീ കരയല്ലേ, താങ്ങുവാനിനി കഴിയില്ല. ജീവിതം പാടെ തകർത്തതു നിന്നിലെ കപടതയാ, നിന്നിലെ കപടതയാ. ആ സാറേ. നസീറേ, ഫയലൊക്കെ എത്തിച്ചോ? ഇല്ല സാർ, ഫയലൊക്കെ എത്തിക്കാം. നീ ഇപ്പോൾ എവിടെയാ? ഞാനിപ്പോൾ ഓഫീസിലാണ് സാർ. അപ്പോൾ ഓക്കേടാ, പണിയൊക്കെ നടക്കട്ടെ. ഓക്കെ സാർ. ചോറ് കഴിച്ചോ നീ? ഇല്ലക്കാ, നല്ല തലവേദന, അതുകൊണ്ട് കിടക്കുക. അതെയോ? അപ്പോൾ ഓക്കേടാ, കിടന്നു. ശരി. കണ്ണുനീരു പൊഴിച്ചിട്ട് കപടവാക്കു പറഞ്ഞില്ലേ. എന്റെ ഇണയായി കൂട്ടിയിട്ട് എന്നിൽ സങ്കടം തീർത്തില്ലേ. സത്യമെല്ലാം അറിഞ്ഞിട്ടും മാപ്പു നൽകി. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? പുതിയ ജീവിതം ഇതാരാ? നീയല്ലേ? നീയല്ലേന്ന്? നിന്നെ ഒരുപാട് ഞാൻ സ്നേഹിച്ച കല്യാണം കഴിച്ച് നിനക്ക് ഒരു കുറവ് പോലും ഞാൻ വരുത്തിയിട്ടില്ല. എന്നിട്ട് നീ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ. മിണ്ടരുത് നീ. നസീറുമായി ബൈക്കിൽ പോയപ്പോൾ ഞാൻ നിന്നെ വിളിച്ചതാ. അപ്പോൾ നിനക്ക് തലവേദന അല്ലേ? ഇനി എൻ്റെ മനസ്സിൽ നിനക്ക് ഭാര്യയായിട്ടൊരു സ്ഥാനവുമില്ല. വഞ്ചകിയാണ് നീ, വഞ്ചകി. ജീവനെ നീ കരയല്ലേ, താങ്ങുവാനിനി കഴിയില്ല. മയ്യത്ത് വേഗം എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അറ്റാക്ക് ആയതുകൊണ്ട് കുറച്ച് ബ്ലീഡിങ് കുറച്ച് കൂടുതലാണ്. നമ്മളൊരു 5 മിനിറ്റ് എത്താം. കാവ്യമെല്ലാം എഴുതും നേരം കാമിനി നീ പറയില്ലേ. വിരഹമെല്ലാം തീരും നേരം കൂട്ടിനായി ഞാൻ വരുകില്ലേ, കൂട്ടിനായി ഞാൻ വരുകില്ലേ. ജീവനെ നീ കരയല്ലേ,
തകർത്തതു നിന്നിലെ കപടതയാ, നിന്നിലെ കപടതയാ. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല, എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. കൊതിച്ചതെല്ലാം ലഭിക്കുമെങ്കിൽ ഭൂമി തന്നെയൊരു സ്വർഗം. എനിക്കു പണ്ടേ വിധിച്ചതെല്ലാം എന്നും വേദന മാത്രം. ഇനി നീയൊരു നമ്പർ ചിത്രം, ഞാൻ നിന്റെ ജീവിത കഥയിലെ വെറും മഞ്ഞനാം കഥാപാത്രം. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല, എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. എങ്ങോട്ടാ ഇപ്പൊ ഇത്ര അർജന്റായിട്ട് പോകുന്നത്? നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെ കാണാനാ മോളെ. നമ്മളൊരു 5 മിനിറ്റ് എത്താം. ജീവനെ നീ കരയല്ലേ, താങ്ങുവാനിനി കഴിയില്ല. ജീവിതം പാടെ തകർത്തതു നിന്നിലെ കപടതയാ. കാവ്യമെല്ലാം എഴുതും നേരം കാമിനി നീ പറയില്ലേ, വിരഹമെല്ലാം തീരും നേരം കൂട്ടിനായി ഞാൻ വരുകില്ലേ, കൂട്ടിനായി ഞാൻ വരുകില്ലേ. ജീവനേ നീ കരയല്ലേ, താങ്ങുവാനിനി കഴിയില്ല. ജീവിതം പാടെ തകർത്തതു നിന്നിലെ കപടതയാ, നിന്നിലെ കപടതയാ. പ്രാണനായി ഞാൻ കണ്ടിട്ടും ഭാഗ്യമില്ലാതായില്ലേ, പൂങ്കുയിലായി പാടിയിട്ടും പാതിരാവിൽ ചതിച്ചില്ലേ. മഹറുമായി ഞാൻ കൂട്ടിയിട്ടും ജീവിതം നീ കളഞ്ഞില്ലേ, എന്നെ വിട്ടു പോയിട്ടും നിന്റെ ദേഷ്യം തീർന്നില്ലേ, പച്ചയായി കൊന്നില്ലേ. ജീവനെ നീ കരയല്ലേ, താങ്ങുവാനിനി കഴിയില്ല. ജീവിതം പാടെ തകർത്തതു നിന്നിലെ കപടതയാ, നിന്നിലെ കപടതയാ. ആ സാറേ. നസീറേ, ഫയലൊക്കെ എത്തിച്ചോ? ഇല്ല സാർ, ഫയലൊക്കെ എത്തിക്കാം. നീ ഇപ്പോൾ എവിടെയാ? ഞാനിപ്പോൾ ഓഫീസിലാണ് സാർ. അപ്പോൾ ഓക്കേടാ, പണിയൊക്കെ നടക്കട്ടെ. ഓക്കെ സാർ. ചോറ് കഴിച്ചോ നീ? ഇല്ലക്കാ, നല്ല തലവേദന, അതുകൊണ്ട് കിടക്കുക. അതെയാ? അപ്പോൾ ഓക്കേടാ, കിടന്നു. ശരി. കണ്ണുനീര് പൊഴിച്ചിട്ട് കപടവാക്കു പറഞ്ഞില്ലേ, എന്റെ ഇണയായി കൂട്ടിയിട്ട് എന്നെ സങ്കടം തീർത്തില്ലേ. സത്യമെല്ലാം അറിഞ്ഞിട്ടും മാപ്പു
നൽകി നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്താ ഇക്ക ഒന്നും മിണ്ടാത്തത്? നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? പുതിയ ജീവിതം ഇതാരാ നീയല്ലേ? നീയല്ലേന്ന്? നിന്നെ ഒരുപാട് ഞാൻ സ്നേഹിച്ചാ കല്യാണം കഴിച്ച്. നിനക്ക് ഒരു കുറവ് പോലും ഞാൻ വരുത്തിയിട്ടില്ല. എന്നിട്ടും നീ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ. മിണ്ടരുത് നീ. നസീറുമായി ബൈക്കിൽ പോയപ്പോൾ ഞാൻ നിന്നെ വിളിച്ചതാ. അപ്പോൾ നിനക്ക് തലവേദന അല്ലേ? ഇനി എൻ്റെ മനസ്സിൽ നിനക്ക് ഭാര്യയായിട്ടൊരു സ്ഥാനവുമില്ല. വഞ്ചകിയാണ് നീ, വഞ്ചകി. ജീവനെ നീ കരയല്ലേ, താങ്ങുവാനിനി കഴി മയ്യത്ത് വേഗം എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അറ്റാക്ക് ആയതുകൊണ്ട് കുറച്ച് ബ്ലീഡിങ് കുറച്ച് കൂടുതലാണ്. നമ്മളൊരു 5 മിനിറ്റ് കാവ്യമെല്ലാം എഴുതും നേരം കാമിനി നീ പറയില്ലേ, വിരഹമെല്ലാം തീരും നേരം കൂട്ടിനായി ഞാൻ വരുകില്ലേ, കൂട്ടിനായി ഞാൻ വരുകില്ലേ. ജീവനെ നീ കരയല്ലേ, താങ്ങുവാനിനി കഴിയില്ല. ജീവിതം പാടി തകർത്തത് നിന്നിലെ കപടതയാ, നിന്നിലെ കപടതയാ. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല, എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. കൊതിച്ചതെല്ലാം ലഭിക്കുമെങ്കിൽ ഭൂമി തന്നെയൊരു സ്വർഗം. എനിക്കു പണ്ടേ വിധിച്ചതെല്ലാം എന്നും വേദന മാത്രം. ഇനി നീയൊരു നമ്പർ ചിത്രം, ഞാൻ നിന്റെ ജീവിത കഥയിൽ വെറും മഞ്ഞനാം കഥാപാത്രം. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല, എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. മാളിയേക്കൽ തറവാട്ടിൽ സന്തോഷത്തിന്റെ കാലമാണ്. കുഞ്ഞുപെങ്ങൾ ഭർത്താവുമായി ഗൾഫിൽ സെറ്റിൽഡായി. മാളിയേക്കൽ തറവാട്ടിലേക്ക് ഫാത്തിമയായി വന്ന സ്നേഹ ഇന്ന് ഗർഭിണിയാണ്. പുതിയ വിശേഷങ്ങൾ കടന്നു പോകുമ്പോൾ ഇന്ന് മാളിയേക്കൽ തറവാട്ടിലെ ഡ്രൈവറായ മെഹനാസിന്റെ പെണ്ണുകാണൽ ചടങ്ങാണ്. യത്തീമായ മെഹനാസിന് എല്ലാമെല്ലാമാണ് മാളിയേക്കൽ തറവാട്ടിലെ കാക്കമാർ. എൻ്റെ കൂടെ 10 വർഷം ഡ്രൈവറായി നിന്നുകൊണ്ട് പറയല്ല, നല്ല സ്നേഹമാണ്. ഓൻ നല്ലോനായതുകൊണ്ടല്ലേ ഓന് നമ്മളിവിടെ എത്തിച്ചത്. സിദ്ദീഖാന്റെ മോളെ അന്ന് കണ്ടപ്പോഴേ ഞങ്ങൾ ഉദ്ദേശിച്ചാണ് ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ. അപ്പൊ സിദ്ദീഖ, ഇവർ രണ്ടാളും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് കല്യാണം നമുക്ക് പെട്ടെന്ന് നടത്താം. കല്യാണം എന്തായാലും ഉഷാറാക്കണം. കുട്ടി ഇൻസ്റ്റാഗ്രാമിലുണ്ടോ? പെണ്ണ് കാണുന്ന ചടങ്ങിനിടയിൽ അവന്റെ ടിക്ടോക്കും വാട്സപ്പും ഉണ്ടാതില്ലടാ. മെഹനാസിന്റെ കല്യാണ ഡേറ്റ് ഫിക്സ് ചെയ്ത് വല്യക്കയും അനിയന്മാരും മാളിയേക്കൽ തറവാട്ടിലേക്ക് യാത്രയായി. ഒരു വർഷം മുമ്പ് താജുക്കയുടെ ഭാര്യയെ കൊലപ്പെടുത്തിയ സ്നേഹയുടെ അച്ഛൻ മെഹനാസിന്റെ കല്യാണത്തിന് വരുമെന്നറിഞ്ഞതും തൻസീർ ആകെ പരിഭ്രാന്തനായി. തന്റെ കോളേജിലെ വില്ലന്മാരായിരുന്ന ഫുക്രുവും വാവയ്ക്കും തൻസീർ കൊട്ടേഷൻ നൽകാൻ തീരുമാനിച്ചു. വെറുതെ എനിക്ക് സമയങ്ങളെ വെക്കത്തില്ല, പോയിട്ട് പബ്ജി കളിക്കുള്ളതാ. ഹലോ ഫുക്രു, ഹായ്. വേഗം വന്നല്ലോ. ആരാള്? ഇതാണ് ആള്.
എൻ്റെ ഇക്കാക്കന്മാർ അറിയാതെ കൈകാര്യം ചെയ്യണം. 2 കൈയും കാലും ഓടിച്ചിടണം. പിന്നെ എവിടെയും അവൻ പോകാൻ പാടില്ല. നടക്കാൻ പറ്റാതാവണം. മോനൊരു കാര്യം ചെയ്യ്, അവൻ്റെ വീട്ടുകാരത്ത് പറഞ്ഞുതരാം, അവനെ മറന്നേക്കെ. എൻ്റെ കൊച്ചു പയ്യൻ കൊലപാതകമൊക്കെ നമ്മൾ കുറേ ചെയ്തിട്ടുള്ളേ. മോൻ പൊക്കോ. നമ്മളൊരു കാര്യമാണ് ഏറ്റെടുത്ത അതാണ് ചെയ്തിരിക്കും. അതാണ് അപ്പോട്ടാണ്. അപ്പം നാളെ മറക്കണ്ട, കല്യാണം നാളെയാണ്. ഈ കോഴീനെ കൊല്ലുന്ന പോലെ പെടലിരിച്ചാൽ കൊന്നാലോ? കൊല്ലണ്ട, കൈയും കാലും മുടിച്ചിട്ടാണ്. ഓക്കെ. അപ്പോൾ ഓക്കെ. അണ്ണാ അണ്ണാ പട്ടിനും പൂച്ചനും കൂടി കൊല്ലാത്ത ഞമ്മളാ ഈ ദജ്ജാലിനെ കൊല്ലാൻ നടക്കണേ. ഞാൻ കരയുന്ന ട്രോളന്മാര് കാണണ്ട. അണ്ണാ ഫുക്രണ്ണ കരയല്ല അണ്ണാ, ഫുക്രണ്ണ. നീ ഇവിടെ എത്തിയോ ദുഷ്ടി? അയ്യ സുഖമാണോ ദുഷ്ട? കല്യാണം ഇത് കല്യാണം, ഇരുമയൊരു മനമായി ഒരുമിക്കും ചങ്കിൻ കല്യാണം. കൂടേണം ഇനി നേരേണം, ഒത്തൊരുമിച്ച് മംഗല്യത്തിന് മർഹബ പാടേണം. ഇഷ്ടിൽ വിരിഞ്ഞ നാളല്ലേ, ഇതളായി വിരിഞ്ഞൊരാ മുല്ലേ, ചേലൊത്ത മാരനെ കാത്തു നിന്നിടും പെണ്ണെ നീയാരോ. ഇഷ്കിൽ വിരിഞ്ഞ നാളല്ലേ, ഇതളായി വിരിഞ്ഞൊരാ മുല്ലേ, പൂവൊത്ത നാരിയെ ചേർത്തു നിന്നിടും മാരൻ ഇവരാരോ. എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അൽ ഫുക്രു ഉസ്താദ് കസിം. ഇതെൻ്റെ അസിസ്റ്റന്റ് വാവ. വാവാ സുരേഷാണോ? വരിക. ഹലോ ഇക്ക. മോളെ കല്യാണം കഴിയാൻ കുറച്ച് ലേറ്റ് ആവും, അതുകൊണ്ട് നമ്മൾ വരാനും കുറച്ച് നേരം വൈകും. ഓളും സ്നേഹൊക്കെ എവിടെ? അവർക്ക് നേരത്തെ ഉറങ്ങി. ഓക്കെ. കണ്ണും കണ്ണും കഥ പറയുന്നൊരു നാളിന് മഴവിൽ അഴകാണ്, കൊട്ടും മുട്ടും ദഫും മറവന മേളം കലപില ജോറാണ്. ൊരു ബദറുൽ മുനീറാണ്. ഇവളല്ലേ ഹൂറി ഇനി നിന്റെ നാരി, അഴകേറും തരുണി അനുരാഗത്തോണി. ഇവളല്ലേ ഹൂറി ഇനി നിന്റെ നാരി, അഴകേറും തരുണി അനുരാഗത്തോണി.
മണവാട്ടി പെണ്ണറിയാതെ ഈ മാരന് കണ്ണറിയുന്നുണ്ട്. ചെഞ്ചൊടിതളിൽ നാണം കണ്ട നേരം കൊതി പടരുന്നുണ്ട്. മണവാട്ടി പെണ്ണറിയാതെ ഈ മാരൻ കണ്ണെറിയുന്നുണ്ട്. ചെഞ്ചൊടിതളിൽ നാണം കണ്ട നേരം കൊതി പടരുന്നുണ്ട്. മർഹബ പാടുന്നേ കൂട്ടുകുടുംബം അണയുന്നേ. ചിരിച്ചു കളിച്ചവർ ചുണ്ടിൽ മധുരം വെച്ചു കൊടുക്കുന്നേ. മർഹബ പാടുന്നേ കൂട്ടുകുടുംബം അണയുന്നേ. ചിരിച്ചു കളിച്ചവർ ചുണ്ടിൽ മധുരം വച്ചു കൊടുക്കുന്നേ. നീനാണം ചാർത്തി മിഴിമെല്ലെ താഴ്ത്തി മഹറാലെ ചേർത്തി അവൻ നിന്നെ വീഴ്ത്തി. നീനാണം ചാർത്തി മിഴിമെല്ലെ താഴ്ത്തി മഹറാലെ ചേർത്തി അവൻ നിന്നെ വീഴ്ത്തി. ഈ മുട്ട മന്ത്രിച്ചാണ്, ഇതുകൊണ്ട് നിന്റെ തലക്കടിച്ച നിന്റെ കൈയും കാലും നടന്നു എന്ന് മൊയിലിയാൽ പറഞ്ഞു. ഇനി നീ തൻസീറിൻ്റെ കുടുംബത്തിൽ കയറി കളിച്ച നിന്നെ ഞാൻ ഊളായിട്ട് വന്ന് മാക്കാച്ചു കുത്തിയാൻ കുത്തിഞ്ഞ. നിങ്ങളെ മോളെ കല്യാണം കഴിച്ചത് നല്ലൊരു ജീവിതം നൽകാനാണ്, അല്ലാതെ വഴിയിൽ ഉപേക്ഷിക്കാനല്ല. താജുഖാന്റെ വൈഫ് മരിച്ചത് നിങ്ങൾ കാരണമല്ലാന്ന് എനിക്ക് നല്ലോണം അറിയാം. മാളിയേക്കൽ തറവാട്ടിലെ ഓരോ ജീവനും എൻ്റെ കൈകൊണ്ടില്ലാതാവും. വിളിക്കണം നിന്റെ വീട്ടിലേക്ക്. മാളിയേക്കൽ തറവാട്ടിലേക്ക് ഞാനൊരു സമ്മാനം കൊടുത്തു വിട്ടിട്ടുണ്ട്. നിനക്ക് കാണണ്ടേ താജുവിന്റെ വൈഫിനെ കൊല്ലാൻ സഹായിച്ച നിങ്ങളുടെ ശത്രുവിനെ? അല്ല, നിങ്ങളുടെ മിത്രത്തിനെ. ദാ കാണ്. നിന്നിടും എന്നെ നീ ആരോ. ഇഷ്കിൽ വിരിഞ്ഞ നാളല്ലേ ഇതളായി വിരിഞ്ഞൊരാ മുല്ലേ.
മാളിയേക്കൽ തറവാട്ടിൽ സന്തോഷത്തിന്റെ കാലമാണ്. കുഞ്ഞുപെങ്ങൾ ഭർത്താവുമായി ഗൾഫിൽ സെറ്റിൽഡായി. മാളിയേക്കൽ തറവാട്ടിലേക്ക് ഫാത്തിമയായി വന്ന സ്നേഹ ഇന്ന് ഗർഭിണിയാണ്. പുതിയ വിശേഷങ്ങൾ കടന്നു പോകുമ്പോൾ ഇന്ന് മാളിയേക്കൽ തറവാട്ടിലെ ഡ്രൈവറായ മെഹനാസിന്റെ പെണ്ണുകാണൽ ചടങ്ങാണ്. യത്തീമായ മെഹനാസിന് എല്ലാമെല്ലാമാണ് മാളിയേക്കൽ തറവാട്ടിലെ കാക്കമാർ. എൻ്റെ കൂടെ 10 വർഷം ഡ്രൈവറായി നിന്നുകൊണ്ട് പറയല്ല, നല്ല സ്നേഹമാണ്. ഓൻ നല്ലോനായതുകൊണ്ടല്ലേ ഓന് നമ്മളിവിടെ എത്തിച്ചത്. സിദ്ദീഖാന്റെ മോളെ അന്ന് കണ്ടപ്പോഴേ ഞങ്ങൾ ഉദ്ദേശിച്ചാണ് ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ. അപ്പൊ സിദ്ദീഖ, ഇവർ രണ്ടാളും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് കല്യാണം നമുക്ക് പെട്ടെന്ന് നടത്താം. കല്യാണം എന്തായാലും ഉഷാറാക്കണം. കുട്ടി ഇൻസ്റ്റാഗ്രാമിലുണ്ടോ? അപ്പൊ ടിക്ടോക്കിലുണ്ടല്ലേ? പെണ്ണ് കാണൽ ചടങ്ങിനിടയിൽ അവൻ്റെ ടിക്ടോക്കും വാട്സപ്പും ഉണ്ടാതില്ലടാ. മെഹനാസിന്റെ കല്യാണ ഡേറ്റ് ഫിക്സ് ചെയ്ത് വല്യക്കയും അനിയന്മാരും മാളിയേക്കൽ തറവാട്ടിലേക്ക് യാത്രയായി. ഒരു വർഷം മുമ്പ് താജുക്കയുടെ ഭാര്യയെ കൊലപ്പെടുത്തിയ സ്നേഹയുടെ അച്ഛൻ മെഹനാസിന്റെ കല്യാണത്തിന് വരുമെന്നറിഞ്ഞതും തൻസീർ ആകെ പരിഭ്രാന്തനായി. തന്റെ കോളേജിലെ വില്ലന്മാരായിരുന്ന ഫുക്രുവും വാവയ്ക്കും തൻസീർ കൊട്ടേഷൻ നൽകാൻ തീരുമാനിച്ചു. വെറുതെ എനിക്ക് സമയം കളയൊക്കത്തില്ല, പോയിട്ട് പബ്ജി കളിക്കുള്ളതാ. ഹലോ ഫുക്രു, ഹായ്. വേഗം വന്നല്ലോ. ആരാള്? ഇതാണ് ആള്. എൻ്റെ ഇക്കാക്കമാർ അറിയാതെ കൈകാര്യം ചെയ്യണം. 2 കൈയും കാലും ഓടിച്ചിടണം. പിന്നെ എവിടെയും അവൻ പോകാൻ പാടില്ല. നടക്കാൻ പറ്റാതാവണം. മോനൊരു കാര്യം ചെയ്യ്, അവൻ്റെ വീട്ടുകാരത്ത് പറഞ്ഞുതരാം, അവനെ മറന്നേക്കെ. എൻ്റെ കൊച്ചു പയ്യൻ കൊലപാതകമൊക്കെ നമ്മൾ കുറേ ചെയ്തിട്ടുള്ളേ. മോൻ പൊക്കോ. നമ്മളൊരു കാര്യമാണ് ഏറ്റെടുത്ത അതാണ് ചെയ്തിരിക്കും. അതാണ്. അപ്പം നാളെ മറക്കണ്ട, കല്യാണം നാളെയാണ്. ഈ കോഴീനെ കൊല്ലുന്ന പോലെ പെടലിരിച്ചാൽ കൊന്നാലോ? കൊല്ലണ്ട, കൈയും കാലും ഓടിച്ചിട്ടാണ്. ഓക്കെ. അപ്പോൾ ഓക്കെ. അണ്ണാ അണ്ണാ, പട്ടിനും പൂച്ചനും കൂടി കൊല്ലാത്ത ഞമ്മളാ ഈ ദജ്ജാലിനെ കൊല്ലാൻ നടക്കണേ. ഞാൻ കരയുന്ന ട്രോളന്മാര് കാണണ്ട. അണ്ണാ ഫുക്രണ്ണ കരയല്ല അണ്ണാ, ഫുക്രണ്ണ. നീ ഇവിടെ എത്തിയോ ദുഷ്ടി? അയ്യ, സുഖമാണോ ദുഷ്ട? കല്യാണം ഇത് കല്യാണം, ഇരുമയൊരു മനമായി ഒരുമിക്കും ചങ്കിൻ കല്യാണം. കൂടേണം ഇനി നേരേണം, ഒത്തൊരുമിച്ച് മംഗല്യത്തിന് മർഹബ പാടേണം. ഇഷ്കിൽ വിരിഞ്ഞ നാളല്ലേ, ഇതളായി വിരിഞ്ഞൊരാ മുല്ലേ, ചേലൊത്ത മാരനെ കാത്തു നിന്നിടും പെണ്ണെ നീയാരോ. ഇഷ്കിൽ വിരിഞ്ഞ നാളല്ലേ, ഇതളായി വിരിഞ്ഞൊരാ മുല്ലേ, പൂവൊത്ത നാരിയെ ചേർത്തു നിന്നിടും മാരൻ ഇവരാരോ. la la la
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അൽ ഫുക്രു ഉസ്താദ് കസിം. ഇതെൻ്റെ അസിസ്റ്റന്റ് വാവ. വാവാ സുരേഷാണോ? വരിക. ഹലോ ഹലോ ഇക്ക. മോളെ, കല്യാണം കഴിയാൻ കുറച്ച് ലേറ്റ് ആവും. അതുകൊണ്ട് നമ്മൾ വരാനും കുറച്ച് നേരം വൈകും. ഓളും സ്നേഹക്ക് എവിടെ? അവർക്ക് നേരത്തെ ഉറങ്ങി. ആ ഓക്കെ. കണ്ണും കണ്ണും കഥ പറയുന്നൊരു നാളിന് മഴവിൽ അഴകാണ്. കൊട്ടും മുട്ടും ദഫും മറവന മേളം കലപില ജോറാണ്. കണ്ണും കണ്ണും കഥ പറയുന്നൊരു നാളിനു മഴവിൽ അഴകാണ്. കൊട്ടും മുട്ടും ദഫും മറുപന മേളം കലപില ജോറാണ്. വെള്ളി നിലാവാണ്, മാരൻ വെണ്ണക്കല്ലാണ്. കൽബിൽ മുഹബത്തേരെ പെരുത്തൊരു ബദർ മുനീറാണ്. വെള്ളി നിലാവാണ്, മാറിൻ വെണ്ണക്കല്ലാണ്. കൽബിൽ മുഹബത്തേറെ പെരുത്തൊരു ബദറുൽ മുനീറാണ്. ഇവളല്ലേ ഹൂറി, ഇനി നിന്റെ നാരി, അഴകേറും തരുണി, അനുരാഗത്തോണി. ഇവളല്ലേ ഹൂറി, ഇനി നിന്റെ നാരി, അഴകേറും തരുണി, അനുരാഗത്തോണി. മണവാട്ടി പെണ്ണറിയാതെ ഈ മാരന് കണ്ണറിയുന്നുണ്ട്. ചെഞ്ചൊടിതളിൽ നാണം കണ്ട നേരം കൊതി പടരുന്നുണ്ട്. മണവാട്ടി പെണ്ണറിയാതെ ഈ മാരൻ കണ്ണെറിയുന്നുണ്ട്. ചെഞ്ചൊടിതളിൽ നാണം കണ്ട നേരം കൊതി പടരുന്നുണ്ട്. മർഹബ പാടുന്നേ, കൂട്ടുകുടുംബം അണയുന്നേ. ചിരിച്ചു കളിച്ചവർ ചുണ്ടിൽ മധുരം വെച്ചു കൊടുക്കുന്നേ. മർഹബ പാടുന്നേ, കൂട്ടുകുടുംബം അണയുന്നേ. ചിരിച്ചു കളിച്ചവർ ചുണ്ടിൽ മധുരം വച്ചു കൊടുക്കുന്നേ. നീനാണം ചാർത്തി മിഴിമെല്ലെ താഴ്ത്തി മഹറാലെ ചേർത്തി അവൻ നിന്നെ വീഴ്ത്തി. നീനാണം ചാർത്തി മിഴിമെല്ലെ താഴ്ത്തി മഹറാലെ ചേർത്തി അവൻ നിന്നെ വീഴ്ത്തി. ഈ മുട്ട മന്ത്രിച്ചതാണ്. ഇതുകൊണ്ട് നിന്റെ തലക്കടിച്ച നിന്റെ കൈയും കാലും നടന്നു എന്ന് മൊയിലിയാൽ പറഞ്ഞു. ഇനി നീ തൻസീറിൻ്റെ കുടുംബത്തിൽ കയറി കളിച്ച നിന്നെ ഞാൻ ഊളായിട്ട് വന്ന് മാക്കാച്ചു കുത്തി ഞാൻ കുത്തിഞ്ഞ. നീ
നിങ്ങളെ മോളെ കല്യാണം കഴിച്ചത് നല്ലൊരു ജീവിതം നൽകാനാണ്, അല്ലാതെ വഴിയിൽ ഉപേക്ഷിക്കാനല്ല. താജുഖാന്റെ വൈഫ് മരിച്ചത് നിങ്ങൾ കാരണമല്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. മാളിയേക്കൽ തറവാട്ടിലെ ഓരോ ജീവനും എൻ്റെ കൈകൊണ്ട് ഇല്ലാതാവും. വിളിക്കണം നിന്റെ വീട്ടിലേക്ക്. മാളിയേക്കൽ തറവാട്ടിലേക്ക് ഞാനൊരു സമ്മാനം കൊടുത്തു വിട്ടിട്ടുണ്ട്. നിനക്ക് കാണണ്ടേ താജുവിന്റെ വൈഫിനെ കൊല്ലാൻ സഹായിച്ച നിങ്ങളുടെ ശത്രുവിനെ? അല്ല, നിങ്ങളുടെ മിത്രത്തിനെ. ദാ കാണ്. ഉപ്പ, എനിക്ക് ചെയ്യാനല്ലാണ്ട് വേറെ ഒരാളെയും വേണ്ട. ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. കല്യാണത്തിന് ഈ സമ്മതിച്ചില്ലെങ്കിൽ പാപ്പച്ചൻ്റെ മയ്യത്തായി നീ കാണുക. എന്താ കിച്ചു വരണമെന്ന് പറഞ്ഞ? സിയ, ഇപ്പം വന്ന ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഉപ്പാനെ നഷ്ടപ്പെടും. എനിക്ക് നിന്നെ വേണം, എൻ്റെ ഉപ്പാനെ വേണം. എന്താ സിയ ഞാൻ ചെയ്യാ? നീ എന്നെ മറക്കണം. നിനക്ക് എന്നേക്കാൾ നിന്നെ മനസ്സിലാക്കുന്ന നല്ലൊരു കുട്ടിയെ കിട്ടും. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല, എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. കൊതിച്ചതെല്ലാം ലഭിക്കുമെങ്കിൽ ഭൂമി തന്നെയൊരു സ്വർഗം. എനിക്കു പണ്ടേ വിധിച്ചതെല്ലാം എന്നും വേദന മാത്രം. ഇനി നീയൊരു നമ്പർ ചിത്രം, ഞാൻ നിന്റെ ജീവിത കഥയിൽ വെറും മഞ്ഞനാം കഥാപാത്രം. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല, എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല.
കാലമീ കൗമാരം കഥനങ്ങളേറെ നിറച്ചു. കാമിനി നീ എൻ്റെ ഹൃദയവും കീറി മുറിച്ചു. കാലമീ കൗമാരം കഥനങ്ങളേറെ നിറച്ചു. കാമിനി നീ എൻ്റെ ഹൃദയവും കീറി മുറിച്ചു. ഞാൻ എൻ്റെ പ്രണയത്തിൻ വാതിലിനി കൊട്ടിയടയ്ക്കാം. നീ തന്ന സ്നേഹം മാത്രം നെഞ്ചിലായി കാത്തുവെക്കാം. എനിക്കുമുണ്ടഴകേ മുറിവേറ്റായി നോവും ഒരു മനസ്സ്. എനിക്കുമുണ്ടഴകേ നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല. എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. കിച്ചു, എന്താ കിച്ചു വരണമെന്ന് പറഞ്ഞു? വെറുതെ ഒന്ന് കാണാൻ വേണ്ടിട്ടാ. എന്നെ മുഴുവനായി മറക്കാൻ തീരുമാനിച്ചല്ലേ? നീ ഇപ്പോൾ എൻ്റെതല്ല, മറ്റൊരാളുടെ ഭാര്യയാണ്. ജീവിക്കാൻ എന്തെങ്കിലും ഒരു പ്രതീക്ഷ വേണ്ട ജീവിതത്തിൽ. നീ കൂടെ ഇല്ലെങ്കിൽ ഈ മണ്ണിൽ പിന്നെ ഞാനുണ്ടാകില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. കിച്ചു, നീ അവിവേകമൊന്നും കാണിക്കരുത്. പാതിരാ നേരത്തും ഉറങ്ങാതെ കൂട്ടിരുന്നു. പാൽനിലാവം വിളിയോ നമുക്കായി വെട്ടം തന്നു. പാതിരാ നേരത്തും ഉറങ്ങാതെ കൂട്ടിരുന്നു. പാൽനിലാവം വിളിയോ നമുക്കായി വെട്ടം തന്നു. എനിക്കാണ് നീയെന്ന് നീ എന്നും പറഞ്ഞിരുന്നു. എനിക്കെന്നുമെന്നും നീ എൻ്റെ ജീവനായിരുന്നു. മറന്നു പോയല്ലേ ഈ പാവത്തിൻ്റെ സ്നേഹം, നീ മറന്നു പോയല്ലേ. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല. എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. കൊതിച്ചതെല്ലാം ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ? ഒരു സ്വർഗം എനിക്കു പണ്ടേ വിധിച്ചതെല്ലാം എന്നും വേദന മാത്രം. ഇനി നീയൊരു നമ്പർ ചിത്രം. ഞാൻ നിന്റെ ജീവിത കഥയിൽ വെറും മഞ്ഞനാം കഥാപാത്രം. നീ ഒന്നെന്നെ വന്ന് രക്ഷിക്ക്, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോ എന്നെ ചതിച്ചതല്ല. എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. ഉപ്പ, എനിക്ക് ചെയ്യാനല്ലാണ്ട് വേറെ ഒരാളെയും വേണ്ട. ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. കല്യാണത്തിന് നീ സമ്മതിച്ചില്ലെങ്കിൽ പാപ്പച്ചൻ്റെ മയ്യത്തായി നീ കാണുക. എന്താ കിച്ചു വരണമെന്ന് പറഞ്ഞു? സിയ, ഇപ്പം വന്ന ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ എനിക്കെൻ്റെ ഉപ്പാനെ നഷ്ടപ്പെടും. എനിക്ക് നിന്നെ വേണം, എൻ്റെ ഉപ്പാനെ വേണം. എന്താ സിയ ഞാൻ ചെയ്യാ? നീ എന്നെ മറക്കണം. നിനക്ക് എന്നേക്കാൾ നിന്നെ മനസ്സിലാക്കുന്ന നല്ലൊരു കുട്ടിയെ കിട്ടും. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല. എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. കൊതിച്ചതെല്ലാം ലഭിക്കുമെങ്കിൽ ഭൂമി തന്നെയൊരു സ്വർഗം. എനിക്കു പണ്ടേ വിധിച്ചതെല്ലാം എന്നും വേദന മാത്രം. ഇനി നീയൊരു നമ്പർ ചിത്രം. ഞാൻ നിന്റെ ജീവിത കഥ
കഥയിലെ വെറും മഞ്ഞനാം കഥാപാത്രം. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല, എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. കാലമീ കൗമാരം കഥനങ്ങളേറെ നിറച്ചു, കാമിനി നീ എൻ്റെ ഹൃദയവും കീറി മുറിച്ചു. കാലമീ കൗമാരം കഥനങ്ങളേറെ നിറച്ചു, കാമിനി നീ എൻ്റെ ഹൃദയവും കീറി മുറിച്ചു. ഞാൻ എൻ്റെ പ്രണയത്തിൻ വാതിലിനി കൊട്ടിയടയ്ക്കാം, നീ തന്ന സ്നേഹം മാത്രം നെഞ്ചിലായി കാത്തുവെക്കാം. എനിക്കുമുണ്ടഴകേ മുറിവേറ്റായി നോവും ഒരു മനസ്സ്, എനിക്കുമുണ്ടഴകേ. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല, എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. കിച്ചു, എന്താ കിച്ചു വരണമെന്ന് പറഞ്ഞു? വെറുതെ ഒന്ന് കാണാൻ വേണ്ടിട്ടാ. എന്നെ മുഴുവനായി മറക്കാൻ തീരുമാനിച്ചല്ലേ? നീ ഇപ്പോൾ എൻ്റെതല്ല, മറ്റൊരാളുടെ ഭാര്യയാണ്. ജീവിക്കാൻ എന്തെങ്കിലും ഒരു പ്രതീക്ഷ വേണ്ട ജീവിതത്തിൽ. നീ കൂടെ ഇല്ലെങ്കിൽ ഈ മണ്ണിൽ പിന്നെ ഞാനുണ്ടാകില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. കിച്ചു, നീ അവിവേകമൊന്നും കാണിക്കരുത്. പാതിരാ നേരത്തും ഉറങ്ങാതെ കൂട്ടിരുന്നു, പാൽനിലാവം വിളിയോ നമുക്കായി വെട്ടം തന്നു. പാതിരാ നേരത്തും ഉറങ്ങാതെ കൂട്ടിരുന്നു, പാൽനിലാവം വിളിയോ നമുക്കായി വെട്ടം തന്നു. എനിക്കാണ് നീയെന്ന് നീ എന്നും പറഞ്ഞിരുന്നു, എനിക്കെന്നുമെന്നും നീ എൻ്റെ ജീവനായിരുന്നു. മറന്നുപോയല്ലേ ഈ പാവത്തിൻ്റെ സ്നേഹം, നീ മറന്നുപോയല്ലേ. നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല, എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല. കൊതിച്ചതെല്ലാം ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ? ഒരു സ്വർഗം എനിക്കു പണ്ടേ വിധിച്ചതെല്ലാം എന്നും വേദന മാത്രം. ഇനി നീയൊരു നമ്പർ ചിത്രം, ഞാൻ നിന്റെ ജീവിത കഥയിൽ വെറും മഞ്ഞനാം കഥാപാത്രം. നീ ഒന്നെന്നെ വന്ന് രക്ഷിക്ക്, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോ. എന്നെ ചതിച്ചതല്ല, എങ്കിലും എൻ്റെ മനസ്സ് നീയും കണ്ടില്ല.
ഞാനും ഒരു പ്രവാസിയായി നാളെ എണ്ണിക്കഴിയുകയായി നാട്ടിലെത്താനേറെ കിനാവ് കണ്ടു കഴിഞ്ഞിടലായി നാഥനിൽ 5 നേരം പ്രാർത്ഥനയിൽ ഞാൻ മുഴുകുകയായി ഇന്നു വരും നാളെ വരും വിരലെണ്ണി കഴിയുകയായി ഇന്നിവിടെ കാത്തിരുന്ന് കൊല്ലം 3 കഴിഞ്ഞിടലായി മുത്തിനെ ഓർത്തു ഞാനും എന്നും തേങ്ങിക്കരയുകയായി ഞാനും ഒരു പ്രവാസിയായി നാളെ എണ്ണിക്കഴിയുകയായി നാട്ടിലെത്താനേറെ കിനാവ് കണ്ടു കഴിഞ്ഞിടലായി നാഥനിൽ 5 നേരം പ്രാർത്ഥനയിൽ ഞാൻ മുഴുകുകയായി നമ്മുടെ വീട്ടിലെ കണ്ണീർ ചോർച്ച തീർത്തിടാനായി കൂട്ടിവച്ച കടങ്ങളൊക്കെ വീട്ടി നാട്ടിൽ എത്തിടാം ഞാൻ ഉമ്മാന്റെ കണ്ണീരൊപ്പാൻ നാളുകൾ മാറ്റി പറഞ്ഞു വർഷങ്ങളേറെ കഴിഞ്ഞു വന്നിടാൻ നിങ്ങൾ മറന്നു ഈ കൊച്ചു ബാധ്യതയൊക്കെ തീർത്തു ഞാനും വന്നിടുമല്ലോ കൊട്ടാരം പോലൊരു വീട്ടിൽ നമ്മൾ സുഖമായി കഴിയുമല്ലോ ഇന്നു വരും നാളെ വരും വിരലെണ്ണി കഴിയുകയായി ഇന്നിവിടെ കാത്തിരുന്ന് കൊല്ലം 3 കഴിഞ്ഞിടലായി മുത്തിനെ ഓർത്തു ഞാനും എന്നും തേങ്ങിക്കരയുകയായി നാട്ടിലെത്തിയിടാൻ മനസ്സിൽ കൊതിയില്ലാഞ്ഞിട്ടെൻ സുഖിയേ നിന്നെയും മോളുടെ മുഖവും നെഞ്ചിൽ ചേർത്ത് കിടക്കുകയല്ലേ ഇവിടെ കൊടുച്ചൂടിൽ ഞാനും നിങ്ങളെയോർത്ത് ഞാൻ കഴിയുന്നു വന്നിടാം അടുത്തു തന്നെ ആഗ്രഹം പോലെ ഇൻഷാ അല്ലാഹ് ഈ മാമരു നാട്ടിൽ ഈ മാമണൽ കാട്ടിൽ ഈന്തകൾ പൂക്കും വീട്ടിൽ ഇടയനാം പ്രവാസി ഞാൻ ഈ ജന്മം വിരളിലെണ്ണി കഴിയുമോ ഈ ഭൂവിൽ ഞാൻ ഹായ് നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വൈക്കം വിജയലക്ഷ്മി. പ്രണയം ഒരു അസുലഭ മധുരമാം നിർവൃതിയാണ്. ഒരുപാട് സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച താൽ ബോയ്സ് വിഷൻ പ്രൊഡ്യൂസ് ചെയ്ത് മനോരമ മ്യൂസിക്കിലൂടെ വിപണിയിലെത്തുന്ന എൻ്റെ ഏറ്റവും പുതിയ ആൽബമാണ് ഹൃദയപൂർവ്വം. ഞാനും തൻസീർ കൂത്തുപറമ്പും കൂടി ആരംഭിച്ച ഈ സംഗീത ഉപഹാരം എല്ലാവരും സ്വീകരിക്കും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം വൈക്കം വിജയലക്ഷ്മി.
എന്തൊരു മധുരം ഈ പ്രണയം, എങ്ങനെ മലരെ ഞാൻ പറയും. പുതുമഴയാണോ മധുവഴകാണോ കുളിരിൻ മഞ്ഞലയോ. എൻ പ്രിയനെ നിന്നിട നെഞ്ചിൽ തലചായ്ക്കുമ്പോൾ എന്തുരസം. സ്വർഗസുഖമാണോ സ്വപ്നസുധ ഞാനോ സുമസൗരഭമാണോ. ഞാനും ഒരു പ്രവാസിയായി നാളി എണ്ണിക്കഴിയുകയായി. നാട്ടിലെത്താനേറെ കിനാവ് കണ്ട് കഴിഞ്ഞിടലായി. നാഥനിൽ 5 നേരം പ്രാർത്ഥനയിൽ ഞാൻ മുഴുകുകയായി. പ്രവാസിയായി നാളി എണ്ണിക്കഴിയുകയായി. നാട്ടിലെത്താനേറെ കിനാവ് കണ്ട് കഴിഞ്ഞിടലായി. നാഥനിൽ 5 നേരം പ്രാർത്ഥനയിൽ ഞാൻ മുഴുകുകയായി. നമ്മുടെ വീട്ടിലെ കണ്ണീർ ചോർച്ച തീർത്തിടാനായി കൂട്ടിവച്ച കടങ്ങളൊക്കെ വീട്ടി നാട്ടിൽ എത്തിടാം ഞാൻ. ഉമ്മാന്റെ കണ്ണീരൊപ്പാൻ നാളുകൾ മാറ്റി പറഞ്ഞു. വർഷങ്ങളേറെ കഴിഞ്ഞു വന്നിടാൻ നിങ്ങൾ മറന്നു. ഈ കൊച്ചു ബാധ്യതയൊക്കെ തീർത്തു ഞാനും വന്നിടുമല്ലോ. കൊട്ടാരം പോലൊരു വീട്ടിൽ നമ്മൾ സുഖമായി കഴിയുമല്ലോ. ഇന്നു വരും നാളെ വരും വിരലെണ്ണി കഴിയുകയായി. ഇന്നിവിടെ കാത്തിരുന്ന് കൊല്ലം 3 കഴിഞ്ഞിടലായി. മുത്തിനെ ഓർത്തു ഞാനും എന്നും തേങ്ങിക്കരയുകയായി. നാട്ടിലെത്തിയിടാൻ മനസ്സിൽ കൊതിയില്ലാഞ്ഞിട്ടൻ സുഖിയേ. നിന്നെയും മോളുടെ മുഖവും നെഞ്ചിൽ ചേർത്ത് കിടക്കുകയല്ലേ.
മഴക്കൊടിച്ചൂടിൽ ഞാനും നിങ്ങളെയോർത്ത് ഞാൻ കഴിയുന്നു. വന്നിടാമടുത്തു തന്നെ ആഗ്രഹം പോലെ ഇൻഷാ അല്ലാഹ്. ഈ മാമരു നാട്ടിൽ ഈ മാമണൽ കാട്ടിൽ ഈന്തകൾ പൂക്കും വീട്ടിൽ ഇടയനാം പ്രവാസി ഞാൻ. ഈ ജന്മം വിരളിലെണ്ണി കഴിയുമോ ഈ ഭൂവിൽ ഞാൻ. ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വൈക്കം വിജയലക്ഷ്മി. പ്രണയം ഒരു അസുലഭ മധുരമാം നിർവൃതിയാണ്. ഒരുപാട് സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച താൽ ബോയ്സ് വിഷൻ പ്രൊഡ്യൂസ് ചെയ്ത് മനോരമ മ്യൂസിക്കിലൂടെ വിപണിയിലെത്തുന്ന എൻ്റെ ഏറ്റവും പുതിയ ആൽബമാണ് ഹൃദയപൂർവ്വം. ഞാനും തൻസീർ കൂത്തുപറമ്പ് കൂടി ആരംഭിച്ച ഈ സംഗീത ഉപഹാരം എല്ലാവരും സ്വീകരിക്കും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം വൈക്കം വിജയലക്ഷ്മി. എന്തൊരു മധുരം ഈ പ്രണയം, എങ്ങനെ മലരെ ഞാൻ പറയും. പുതുമഴയാണു മധുവഴകാണു കുളിരിൻ മഞ്ഞലയോ. എൻ പ്രിയനെ നിന്നിട നെഞ്ചിൽ തലചായ്ക്കുമ്പോൾ എന്തു രസം. സ്വർഗസുഖമാണോ സ്വപ്നസുധ ഞാനോ സുമസൗരഭമാണോ. ഓനെ മറന്നാളാ. ഈ പണക്കാരി പെണ്ണും പത്രാസുള്ളോളാണ്. എന്റെ മോൻ ഒരു പാവ. എനിക്കറിയോ, ഓന് ഈ പൊരയിലാണ് വളർന്നത്, ഇവിടെ. അതുകൊണ്ട് എന്റെ മോനെ മോള് മറന്നാളാ. എന്റെ മോൻ പാവ. പൊട്ടിക്കരഞ്ഞിട്ടും മുട്ടി മുട്ടി വിളിച്ചിട്ടും മനസ്സിന്റെ മണിച്ചപ്പ് ദൂരം നീല. കണ്ടു കണ്ടു കൊതിച്ചുള്ള ചെണ്ടുമല്ലി പൂവി നിന്നും പണ്ടത്തെ പോലെ എന്റെയൊരു ചിരിയില്ല. എന്റെ ഉള്ളു തുറന്നിട്ടും എല്ലാം പറഞ്ഞിട്ടും എന്റെ ഇഷ്ടക്കാരി അവൾ കേട്ടീര. ഒന്നും നൽകാനില്ല, പത്രാസൊന്നും എനിക്കില്ല. എന്നാൽ എന്റെ സ്നേഹത്തിനും കുറവില്ല, എന്നാൽ എന്റെ സ്നേഹത്തിനും കുറവില്ല. പൊട്ടിക്കരഞ്ഞിട്ടും മുട്ടി മുട്ടി വിളിച്ചിട്ടും മനസ്സിന്റെ മാണിച്ചപ്പ് തുറന്നീല. കണ്ടു കണ്ടു കൊതിച്ചുള്ള ചെണ്ടുമല്ലി പൂവി നിന്ന് പണ്ടത്തെ പോലെ എന്താ ചിരിയില്ല. ഇന്നെന്റെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ലല്ലോ. നിന്റെ ഗിഫ്റ്റ് ഞാനല്ലടി, പിന്നെന്താ, നീ എൻ്റെ മുന്താസല്ലേ. ഒരു സ്നേഹമില്ലാത്ത ദുഷ്ടൻ. അങ്ങനെയാണെങ്കിൽ ഷാജാനെ, ഈ മുന്താസിന് വേണ്ടി ഒരു പാട്ടൊന്ന് പാടിക്കേ. പാടണം. കാതോടെ കാതോരം ചൊല്ലിത്തരാം കുന്നോളം കൂട്ടിവച്ച മോഹങ്ങൾ. കാണാത്ത പോലെ നീ പോവുമ്പോൾ, കാണും കിനാവിൽ നീ നിറയുമ്പോൾ, മോഹം തന്ന സ്നേഹം വാങ്ങാൻ ഞാനടുത്തു. കൊതിപ്പിച്ചു കരയിച്ചു നീ മറന്നു.
നീയില്ലാതെ എന്തു സുഖമെന്നെനിക്ക് വെച്ചിട്ടുണ്ട് നിന്നെ എൻ്റെ കരളകത്ത് അനുരാഗിണി അതിമോഹിനി നീ എന്നും എൻ്റെ സ്വന്തമല്ലടി പൊട്ടി പൊട്ടി കരഞ്ഞിട്ടും മുട്ടി മുട്ടി വിളിച്ചിട്ടും മനസ്സിന്റെ മാണിച്ചപ്പ് തുറന്നീല കണ്ടു കൊതിച്ചുള്ള ചെണ്ടുമല്ലിപ്പൂവിന് പണ്ടത്തെ പോലെ എന്റെ ചിരിയില്ല നെഞ്ചിലോരം വീശും കാറ്റും നിന്നെക്കുറിച്ചൊരു പാടു പറയാറുണ്ട് കേൾക്കുന്നേരം എൻ്റെ മനസ്സിനുള്ളിൽ കുന്നോളം അനുഭൂതി നിറയാറുണ്ട് ഈ മനസ്സും കാണാതെ അകലല്ലേ നീ എന്നെ വേണ്ടെന്നാരോടും ചൊല്ലല്ലേ നീയില്ലാതെ എന്തു സുഖമെന്നെനിക്ക് വെച്ചിട്ടുണ്ട് നിന്നെ എൻ്റെ കരളകത്ത് മറക്കില്ലടി മരണം വരെ നീ എന്നും എൻ്റെ നെഞ്ചിലുണ്ടടി പൊട്ടി കരഞ്ഞിട്ടും മുട്ടി മുട്ടി വിളിച്ചിട്ടും മനസ്സിന്റെ മാണിച്ചപ്പ് തുറന്നീല കണ്ടു കൊതിച്ചുള്ള ചെണ്ടുമല്ലിപ്പൂവിനും പണ്ടത്തെ പോലെ എൻ്റെ ഒരു ചിരിയില്ല എന്റെ ഉള്ള തുറന്നിട്ടും എല്ലാം പറഞ്ഞിട്ടും എന്റെ ഇഷ്ടക്കാനി അവൾ കേട്ടീരാൻ ഇന്നും നൽകാനില്ല പത്രാസൊന്നും എനിക്കില്ല എന്നാൽ എന്റെ സ്നേഹത്തിനും കുറവില്ല നാളൊരു ടീം നിന്നെ കാണാൻ വരുന്നുണ്ട് നിന്റെ പഴയ കളിയാണ് കളിക്കാൻ പാവെങ്കില് പിന്നെ ഇക്കാമാരുണ്ടാവൂല മനസ്സിലായോ ഇക്ക എന്ത് പറഞ്ഞാലും ഇക്ക അവനെ മറക്കാൻ പറ്റൂല എന്താ കാരണം അതിന് കാരണമുണ്ട് എന്താന്ന് പറയ് അവന്റെ കുഞ്ഞ് എന്റെ വയറ്റിൽ വളരുന്നുണ്ട് ഒരു ചിരിയില്ല പണ്ടത്തെ പോലെ ഒരു ചിരിയില്ല പൊട്ടി കരഞ്ഞിട്ടും മുട്ടി മുട്ടി വിളിച്ചിട്ടും മനസ്സിന്റെ മാണിച്ചപ്പ് തുറന്നീല കണ്ടു കൊതിച്ചുള്ള ചെണ്ടുമല്ലിപ്പൂവിന് പണ്ടത്തെ പോലെ എന്റെ ചിരിയില്ല പണ്ടത്തെ പോലെ എന്റെ ഒരു ചിരിയില്ല പണ്ടത്തെ പോലെ എന്റെ ഒരു ചിരിയില്ല ഓനെ മറന്നാളാ ഈ പണക്കാരി പെണ്ണും പത്രാസുള്ളോളാണ് എന്റെ മോൻ ഒരു പാവ എനിക്കറിയോ ഓന് ഈ പൊരയിലാണ് വളർന്നത് ഇവിടെ അതുകൊണ്ട് എന്റെ മോനെ മോള് മറന്നാളാ എന്റെ മോൻ പാവ കരഞ്ഞിട്ടും മുട്ടി മുട്ടി വിളിച്ചിട്ടും മനസ്സിന്റെ മണിച്ചപ്പ് തുറന്നീല കണ്ടു കൊതിച്ചുള്ള ചെണ്ടുമല്ലിപ്പൂവിനും പണ്ടത്തെ പോലെ എന്റെ ഒരു ചിരിയില്ല എന്റെ ഉള്ളു തുറന്നിട്ടും എല്ലാം പറഞ്ഞിട്ടും എന്റെ ഇഷ്ടക്കാനി അവൾ കേട്ടീരാൻ ഇന്നും നൽകാനില്ല പത്രാസൊന്നും എനിക്കില്ല എന്നാൽ എന്റെ സ്നേഹത്തിനും കുറവില്ല പൊട്ടി കരഞ്ഞിട്ടും മുട്ടി മുട്ടി വിളിച്ചിട്ടും മനസ്സിന്റെ മാണിച്ചപ്പ് തുറന്നീല കണ്ടു കൊതിച്ചുള്ള ചെണ്ടുമല്ലിപ്പൂവിന് പണ്ടത്തെ പോലെ എന്റെ ചിരിയില്ല
ആയിട്ട് എനിക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ലല്ലോ. നിന്റെ ഗിഫ്റ്റ് ഞാനല്ലടി. പിന്നെന്താ, നീ എൻ്റെ മുന്താസല്ലേ? ഒരു സ്നേഹമില്ലാത്ത ദുഷ്ടൻ. അങ്ങനെയാണെങ്കിൽ ഷാജാനെ, ഈ മുന്താസിന് വേണ്ടി ഒരു പാട്ടൊന്ന് പാടിക്കേ. പാടണം. കാതോടെ കാതോരം ചൊല്ലിത്തരാം കുന്നോളം കൂട്ടിവച്ച മോഹങ്ങൾ. കാണാത്ത പോലെ നീ പോവുമ്പോൾ, കാണും കിനാവിൽ നീ നിറയുമ്പോൾ, മോഹം തന്ന സ്നേഹം വാങ്ങാൻ ഞാനെടുത്തു. കൊതിപ്പിച്ചു കരയിച്ചു നീ മറന്നു. നീയില്ലാതെ എന്തു സുഖമെന്നെനിക്ക്. വെച്ചിട്ടുണ്ട് നിന്നെ എൻ്റെ കരളകത്ത്. അനുരാഗിണി അതിമോഹിനി, നീ എന്നും എൻ്റെ സ്വന്തമല്ലടി. പൊട്ടി പൊട്ടി കരഞ്ഞിട്ടും മുട്ടി മുട്ടി വിളിച്ചിട്ടും മനസ്സിന്റെ മാണിച്ചപ്പ് തുറന്നീല. കണ്ടു കണ്ടു കൊതിച്ചുള്ള ചെണ്ടുമല്ലി പൂവിന് പണ്ടത്തെ പോലെ എന്റെ ചിരിയില്ല. നെഞ്ചിലോരം വീശും കാറ്റും നിന്നെ കുറിച്ചൊരു പാടു പറയാറുണ്ട്. കേൾക്കുന്നേരം എൻ്റെ മനസ്സിനുള്ളിൽ കുന്നോളം അനുഭൂതി നിറയാറുണ്ട്. ഈ മനസ്സും കാണാതെ അകലല്ലേ നീ, എന്നെ വേണ്ടെന്നാരോടും ചൊല്ലല്ലേ നീ. നീയില്ലാതെ എന്ത് സുഖമെന്നെനിക്ക്. വെച്ചിട്ടുണ്ട് നിന്നെ എൻ്റെ കരളകത്ത്. മറക്കില്ലടി മരണം വരെ, നീ എന്നും എൻ്റെ നെഞ്ചിലുണ്ടടി. പൊട്ടി പൊട്ടി കരഞ്ഞിട്ടും മുട്ടി മുട്ടി വിളിച്ചിട്ടും മനസ്സിന്റെ മാണിച്ചപ്പ് തുറന്നീല. കണ്ടു കണ്ടു കൊതിച്ചുള്ള ചെണ്ടുമല്ലി പൂവിനും പണ്ടത്തെ പോലെ എൻ്റെ ഒരു ചിരിയില്ല. എന്റെ ഉള്ളു തുറന്നിട്ടും എല്ലാം പറഞ്ഞിട്ടും എന്റെ ഇഷ്ടക്കാനി അവൾ കേട്ടീര. ഒന്നും ഇന്നും നൽകാനില്ല, പത്രാസൊന്നും എനിക്കില്ല. എന്നാൽ എന്റെ സ്നേഹത്തിനും കുറവില്ല. നാളെ ഒരു ടീം നിന്നെ കാണാൻ വരുന്നുണ്ട്. നിന്റെ പഴയ കളിയാണ് കളിക്കാൻ പാവെങ്കില് പിന്നെ ഇക്കാമാരുണ്ടാവൂല. മനസ്സിലായോ? ഇക്ക എന്ത് പറഞ്ഞാലും ഇക്ക അവനെ മറക്കാൻ പറ്റൂല. എന്താ കാരണം? അതിന് കാരണമുണ്ട്. എന്താന്ന് പറയ്. അവന്റെ കുഞ്ഞ് എന്റെ വയറ്റിൽ വളരുന്നുണ്ട്. പണ്ടത്തെ പോലെ ഒരു ചിരിയില്ല. പൊട്ടി കരഞ്ഞിട്ടും മുട്ടി മുട്ടി വിളിച്ചിട്ടും മനസ്സിന്റെ മാണിച്ചപ്പ് തുറന്നീല. കണ്ടു കണ്ടു കൊതിച്ചുള്ള ചെണ്ടുമല്ലി പൂവിന് പണ്ടത്തെ പോലെ എന്റെ ചിരിയില്ല. പണ്ടത്തെ പോലെ എന്റെ ഒരു ചിരിയില്ല. പണ്ടത്തെ പോലെ എന്റെ ഒരു ചിരിയില്ല.